ഇത് BC വെക്കേഷൻ പാർട്ട് 2 ആണേ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വാൻകൂവറിൽ ഒരു കാപ്പിലാനോ ബ്രിഡ്ജാണ്. അതായത് ഒരു റെയിൻ ഫോറസ്റ്റിനെ നമുക്ക് ഫീൽ ചെയ്യിക്കാനായിട്ട്, അതായത് ആ ഫോറസ്റ്റ് നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവർ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടോ, ഒരു ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നതും. അപ്പോൾ ഈ ദിവസത്തെ പ്രശ്നം എന്താ വെച്ചാൽ നല്ല മഴയാണ്. അപ്പോൾ BC സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മഴ എക്സ്പെക്റ്റ് ചെയ്യാം. അങ്ങനെ ഒരു കാലാവസ്ഥയാണ് അവിടെ ആ സ്പ്രിംഗ് എന്ന് പറയുന്നത്. അപ്പം ഈ ദിവസം നമ്മൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മൾ അയ്യോ പണിയായില്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ സ്റ്റിൽ നമ്മൾ വിചാരിച്ചു ഏതായാലും നമുക്ക് മഴയാന്ന് പറഞ്ഞിട്ട് വെക്കേഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്കത് പോയേക്കാം, എന്താ നോക്കാം, എങ്ങനെയാവും നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ അവർ നമുക്ക് റെയിൻ കോട്ടൊക്കെ പ്രൊവൈഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒട്ടും നമ്മുടെ ഈ ഒരു യാത്ര നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയേ ഇല്ല കേട്ടോ. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങളൊരു ഓൾമോസ്റ്റ് ഒരു 3 to 4 hours ഞങ്ങൾ അതിനകത്തൂടെ നടക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോണ സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ച് ടോട്ടം പോൾസ് ആണ്. അപ്പോൾ അത് ഇവിടുത്തെ ഫസ്റ്റ് നേഷൻ കമ്മ്യൂണിറ്റീസിൻ്റെ ഒരു സിമ്പിളാണേ. അത് വലുതും ഉണ്ട് ചെറുതുമുണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ്. അടുത്തത് കാണാൻ പോണതാണ് സസ്പെൻഷൻ ബ്രിഡ്ജ്. അതായത് നമ്മൾ തൂക്കുപാലം ഇല്ലേ, അതാണ് സംഭവം.
ഇനി ഇതാ നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ക്ലിഫ് വാക്കിന് പോവാം കേട്ടോ. അത് അടുത്ത ഒരു സെക്ഷനാണ്.